إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. بسم الله الرحمن الرحيم. سبحان الذي يطلع في شهر ربيع الأول قمر نبي الهدى، وأوجد نوره قبل خلق العالم وسماه محمدا. اللهم صل وسلم وزد وبارك عليه. وأخرجه في آخر الزمان كما قدر وأبدى، وألبسه خلعة الجمال التي لم يلبسها أحدا، فولد بوجه النخجل قمرا وفرقدا. ألا هو الذي توسل به آدم عليه السلام، وافتخر بكونه والدا، واستغاث به نوح عليه السلام، فنجا من الردى، وكان في صلب إبراهيم عليه السلام حين ألقي في النار، فعاد وصار لكبها مخمدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا، ودخل عليها الأنبياء وهم يقولون لها إذا وضعت الشمس الفلاح والهدى فسميه محمدا. اللهم صل وسلم وزد وبارك عليه. قال الله عز وجل: لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال: كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب2000 عام، يسبح الله ذلك النور، وتسبح الملائكة بتسبيحه. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته، فأهبطني الله في صلب آدم عليه السلام إلى الأرض، وجعلني في السفينة في صلب نوح عليه السلام، وجعلني في صلب خليل الله إبراهيم عليه السلام حين قذف به في النار. ولم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة، حتى أخرجني الله من بين أبوي ولم يلتقيا على سفاه قط. اللهم صل وسلم وزد وبارك عليه. صلى الله على محمد، صلى الله عليه وسلم. صلى الله على محمد، صلى الله عليه وسلم. صلى الله على محمد يا ربي صلي وسلم. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أب؟ ما رأينا فيهما مثل حسنك قط يا
سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي إننا نرجو إلى كأس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي الشفاعة هب لنا في القيامة مشفقا وهلنا إن ضاع يا سيدي خير النبي الصلاة على النبي كل وقت دائما لحى نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبتحي والحبيب العربي اللهم صل وسلم وزد وبارك عليه الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين رحمن رحيم ما يملك الجبار يا ملك الملوك يا രാജ സയ്യിദായ അല്ലാഹ് പരിശുദ്ധ മദീന മുനവ്വറയിൽ ഹബീബായ മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ റൗളാ ഷരീഫിൽ പരിശുദ്ധ ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ടുള്ള ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം റഹ്മാനെ. ഞങ്ങൾ ഓതിയ മൗലിദിൻ്റെ ബറക്കത്തുകൊണ്ട് തിബ്ബുസ്വലാത്തിൻ്റെ ബറക്കത്തുകൊണ്ട് ഈ മജ്ലിസ് ആജിലായ ഷിഫായിൻ്റെ മജ്ലിസാക്കണേ അല്ലാ. അഹ്ബാബിൽ മുസ്തഫയുടെ അഡ്മിനായ പ്രിയപ്പെട്ട ഷൈല എന്ന ഉമ്മ, അല്ലാഹുവേ, അവരുടെ മകളുടെ രോഗശമനത്തിനു വേണ്ടിയാണ് ഖുർആൻ വഖഫ് ചെയ്യുന്നത്. അഹ്ബാബിൽ മുസ്തഫയുടെ മെമ്പറായ ഷാജില എന്ന പ്രിയ സഹോദരിയാണ് യാ അല്ലാഹ്. ഹാജിലായ കാമിലായ മുക്കമ്മിലായ ഷിഫ നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധ ഭൂമിയിൽ റബ്ബേ എത്രമാത്രം ഇജാബത്തുള്ള മണ്ണാണ് അല്ലാഹുവേ. ആ പുണ്യഭൂമിയിൽ തൊട്ടുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരിയുടെ പേര് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു റഹ്മാനെ. ഷാജില എന്ന സഹോദരിയുടെ ശാരീരികമായ മാനസികമായ പ്രയാസങ്ങൾ രോഗങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അവർ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലോ. പടച്ചവനെ, ഒരു ഓപ്പറേഷന് വിധേയമായിരിക്കുകയാണ് അല്ലാഹുവേ. നീ എല്ലാ നിലക്കും റബ്ബേ നീ ആജിലായ സലാമത്ത് നൽകണം റഹ്മാനെ. ഇനിയുള്ള സ്കാനിൽ ഒരു പോരായ്മയും നീ നൽകരുത് റഹ്മാനെ. ഹബീബായ മുത്തുനബി തങ്ങളുടെ പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്നാണ് ഈ കരങ്ങൾ നീട്ടുന്നത്. നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിനെ കാർന്നു തിന്നുന്ന ഒരു രോഗവും ഒരപകടവും ഞങ്ങളുടെ ശരീരത്തിനോ ഞങ്ങളുടെ ജീവിതത്തിനോ നീ വരുത്തല്ലേ അല്ലാ. ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തെയും ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ സമ്പത്തിനെയും നീ സംരക്ഷിക്കണേ അല്ലാ. അനാവശ്യമായി ചെലവഴിക്കപ്പെടുന്ന അവസ്ഥയിൽ നീ തളർത്തല്ലേ അല്ലോ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് രോഗം തരും, നീ ഞങ്ങൾക്ക് പല പരീക്ഷണങ്ങളും തരും, അത് ഞങ്ങൾക്ക് ഉപകാരമുള്ളതുമുണ്ട്. എന്നാൽ നിന്നോട് ചോദിക്കേണ്ടതും ഞങ്ങളുടെ കടമയാണ്. അത് ഖൈറാണോ ഷർറാണോ ഞങ്ങൾക്ക് തരംതിരിക്കാൻ കഴിയില്ല. ചോദിക്കേണ്ട കടമ ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ. നീ തരുന്നവനാണല്ലോ റബ്ബേ. അല്ലാഹുവേ, ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ടുള്ള ഈ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. ആ കുടുംബത്തിന് നീ ഐശ്വര്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഉമ്മയ്ക്കും മകൾക്കും മരുമകൾക്കും ചെറുമകൾക്കും പേരമക്കൾക്കും റബ്ബേ, ഉപ്പാക്കും റബ്ബേ, എല്ലാവർക്കും റബ്ബേ നീ ഐശ്വര്യം നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഖൈറിൻ്റെ അഹ്ലുകാര കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിൽ അവരുടെ സമ്പത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഖൈറിൻ്റെ അഹ്ലുകാരാക്കണേ അല്ലാ. എല്ലാവിധ ശർറ് ബല മുസീബത്തിൽ നിന്നും നീ കാവൽ നൽകണേ അല്ലാ. ഒരുപാട് ദുആ ചെയ്യുന്ന മഹനീയമായ നിമിഷമാണ്, നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്ത് ചൊല്ലുന്നവർക്കും സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്നവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. നീ ബറക്കത്ത് നൽകണേ അല്ലാ. നീ ഐശ്വര്യം നൽകണേ അല്ലാ. മുത്തുനബിയുടെ ചാരത്തിൽ നിന്നാണല്ലോ ഞങ്ങൾ ദുആ ചെയ്യുന്നത്. നീ സ്വീകരിക്കണേ അല്ലാ. നീ കബൂലാക്കണേ അല്ലാ. ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുനോട്ടം കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധ മദീനയിലേക്ക് ഇതിനകം ഖുർആൻ വഖഫ് ചെയ്ത ഒരുപാട് ഉപ്പമാരുണ്ട്. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ ജീവിത സന്തോഷത്തിലാകാനും രോഗശമനത്തിനു വേണ്ടിയും മുറാദു ഹാസിലാകാൻ, മക്കളുടെ ജോലിയിൽ ബറക്കത്ത് ലഭിക്കാൻ, മക്കൾ വിദേശത്ത് പോയി ഖൈറായ ജോലി ലഭിക്കാൻ, മക്കളുടെ ജന്മദിനം വരുന്ന സമയത്തും അവർക്ക് ആഫിയത്തും ആരോഗ്യവും നല്ല സ്വലിഹിങ്ങളായ മക്കളുണ്ടാവാനും നല്ല അനുയോജ്യമായ ഇണത്തുണകളെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും സ്വലിഹായ സന്താനങ്ങളുണ്ടാകാനും അതുപോലെ ജീവിതം ഖൈറിലാകാൻ, അങ്ങനെ ഒരുപാട് നിയ്യത്തുകൾ വെച്ച് പരിശുദ്ധ മദീനയിലേക്ക് ഖുർആൻ വഖഫ് ചെയ്തവരുണ്ട്. അവരുടെ എല്ലാം നിയ്യത്തുകൾ കാണണേ അല്ലാ. ആ മജ്ലിസുകളെല്ലാം നീ കഴിഞ്ഞുപോയ മജ്ലിസുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നീ നൽകണേ അല്ലാ. നീ നൽകണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.